DJIന്റെ റിവ്യൂ ആണ് ചെയ്യുന്നത്. വെറും റിവ്യൂ മാത്രമല്ല, നമ്മൾ ഇന്നൊരു ട്രെക്കിങ്ങിലൂടെയാണ് ഇതെങ്ങനെ യൂസ് ചെയ്യുക എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇതിന്റെ എല്ലാ മോഡും ഞാൻ എങ്ങനെയാണ് യൂസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇത് അവിടത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം പോകുന്നതിൻ്റെ കൂടെ ഇതിന്റെ റിവ്യൂ കൂടി നമുക്ക് കാണാം. ഓക്കെ, ലെറ്റ്സ് ഗോ. യൂസ് ചെയ്യുന്ന ഗിംബൽ സാധാരണ യൂട്യൂബേഴ്സും വീഡിയോ എടുക്കുന്ന ആൾക്കാരൊക്കെയാണ് യൂസ് ചെയ്യുക. അല്ലാതെ ഇപ്പം നമുക്ക് ട്രാവലൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കും വേണമെങ്കിൽ യൂസ് ചെയ്യാം. നല്ലൊരു സ്റ്റെബിലിറ്റി ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഗിംബൽ യൂസ് ചെയ്യുന്നത്. വീഡിയോസിനൊക്കെ ഷെയ്ക്ക് ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഗിംബൽ യൂസ് ചെയ്യുന്നത്. അപ്പം അതിൽ തന്നെ ഞാൻ യൂസ് ചെയ്ത ബ്രാൻഡ് ഓസ്മോ മൊബൈൽ DJI ആണ്. അത്യാവശ്യം നല്ല വെയിറ്റും കുറവാണ്, നമുക്ക് കയ്യിൽ തന്നെ ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് എളുപ്പമാണ്. ട്രൈപോഡും ഗിംബലും സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. കുറച്ച് റേറ്റ് ഡിഫറൻസിൽ കിട്ടും. ഗിംബലിൻ്റെ കൂടെ കിട്ടിയത് ഇങ്ങനെ ഒരു പൗച്ചും ടൈപ്പ് C കേബിളും ആണ്. ചാർജിങ് ടൈം 2.5 hours ആണ് എടുക്കുന്നത്. ഇതാണ് ചാർജിങ് പോർട്ട്. ഇത് USB കേബിൾ കണക്ട് ചെയ്യേണ്ടതാണ്. ഗിംബൽ നമുക്ക് പവർ ബാഗ് പോലെ യൂസ് ചെയ്യാൻ പറ്റും. മൊബൈലുമായിട്ട് കണക്ട് ചെയ്തിട്ട് മൊബൈൽ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ യൂസ് ചെയ്യുന്നതിന് മുന്നേറ്റ് DJI മീമോ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ഇത് ഗൂഗിൾ പ്ലേയിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. ഇത് സ്കാൻ ചെയ്ത് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഫോണുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. ഇത് കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങനെയുള്ളൊരു ആപ്പ് കാണും. ഇതിങ്ങനെയുള്ളൊരു ആപ്പ് കിട്ടും. ഇത് ഓപ്പൺ ചെയ്ത് വീഡിയോസൊക്കെ എടുക്കാം. ഫോൾഡ് ചെയ്യാനും അൺഫോൾഡ് ചെയ്യാനൊക്കെ ഈസിയാണ്. ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സ്റ്റിക്കർ മുകളിലായിട്ട് DJIന്റെ ലോഗോ സ്ട്രൈറ്റ് ആയിട്ട് വരുന്ന രീതിയിലാണ് ഫോൺ ഫിക്സ് ചെയ്യാൻ. ഫിക്സ് ചെയ്യുന്ന ടൈം തന്നെ സെൻട്രലായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം ഫിക്സ് ചെയ്യാൻ. ഇത് സൈഡിൽ നിന്ന് ബാക്കിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് തന്നെ ലെവൽ ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഇതിലുള്ള ബട്ടൺസ് ഒക്കെ നോക്കാം. ഇതാണ് M ബട്ടൺ. ഇതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മൊബൈൽ ഓൺ ആകും. ഡബിൾ പ്രസ് ചെയ്താൽ ലാൻഡ്സ്കേപ്പ് മോഡിലും പോർട്രേറ്റ് മോഡിലേക്കും മാറും. ട്രിപ്പിൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാൻഡിങ് മോഡിലേക്കും മാറും. ഇതൊക്കെയാണ് M ബട്ടൻ്റെ യൂസേജ്. ഇനി നമുക്ക് ഷട്ടർ ബട്ടൺ നോക്കാം. ഇതാണ് ഷട്ടർ ബട്ടൺ. ഫോട്ടോ എടുക്കാനും വീഡിയോ ഓണും ഓഫൊക്കെ ചെയ്യാനാണ്. ഇതാണ് ജോയ്സ്റ്റിക്ക് നമുക്ക് വീഡിയോ എടുക്കുന്ന ടൈം മൊബൈൽ ഡയറക്ഷൻ കൺട്രോൾ ചെയ്യാനാണ് യൂസ് ചെയ്യുക. മൊബൈലിൻ്റെ ഓരോ ഡയറക്ഷനിലേക്ക് നമുക്ക് ഇതുപോലെ ഇത് യൂസ് ചെയ്തിട്ട് മാറ്റാം. ഇത് സൂം സ്ലൈഡർ ആണ്. ഇത് നമുക്ക് സൂം ഇൻ ചെയ്യാനും സൂം ഔട്ട് ചെയ്യാനും ഒക്കെ യൂസ് ചെയ്യാം. ഇതുപോലെ സൂം ഇൻ ചെയ്യും സൂം ഔട്ട് ചെയ്യാം ഇത് യൂസ് ചെയ്തിട്ട്. ഇത് ട്രിഗർ ബട്ടൺ. ഈ ബാക്കിൽ കാണുന്നതാണ് ട്രിഗർ ബട്ടൺ. ഇത് പ്രസ് ചെയ്ത് പിടിച്ച് ഫോൺ ഏത് ഡയറക്ഷനിലേക്ക് ഗിംബൽ മൂവ് ചെയ്താലും ഫോൺ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കും. ഇതൊന്ന് പ്രസ് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഫോണിൻ്റെ ഡയറക്ഷൻ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് പിടിച്ച് വീഡിയോ എടുക്കണമെങ്കിൽ അത് യൂസ് ചെയ്യാം. ഇനി നമുക്ക് ഇതിൻ്റെ എല്ലാ മോഡുകളും എങ്ങനെയാണ് ഞാൻ യൂസ് ചെയ്യുന്നതെന്ന് കാണാം. ഈ ഒരു ട്രക്കിങ്ങിലൂടെ നമുക്ക് ഓരോ മോഡും യൂസ് ചെയ്തിട്ട് കാണാം. അപ്പോൾ നമുക്ക് ഈ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് ടിൽറ്റ് ലോക്ക്ഡ് മോഡ് യൂസ് ചെയ്തിട്ട് എങ്ങനെ വീഡിയോ എടുക്കാൻ നോക്കാം. ടിൽറ്റ് ലോക്ക്ഡ് മോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോൺ സ്ട്രെയിറ്റ് ആയിട്ട് വേറെ ഡയറക്ഷനിലേക്കൊന്നും മൂവ് ചെയ്യാതെ ഒരു വീഡിയോ എടുക്കാൻ പറ്റും. ഇതുപോലെ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. കാപ്പിമലയിലെ വാട്ടർഫോളിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് മോഡ് നോക്കാം. നെക്സ്റ്റ് നമുക്ക് ഫോളോ മോഡ് എങ്ങനെ യൂസ് ചെയ്ത് നോക്കാം. ഈ ഒരു ഗ്രീൻ കളറിലുള്ളത് നമുക്ക് ആരെങ്കിലും ടാഗ് ചെയ്ത് കഴിഞ്ഞാൽ അവരെ ട്രാക്ക് ചെയ്തിട്ട് ഫോണ് പോയിക്കോളും. ഇതിപ്പം ടിൽറ്റ് ലോക്ക്ഡ് തന്നെയാണ് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോകുന്നതിൻ്റെ ഇടയിൽ ഇതുപോലെ ചെറിയ വാട്ടർഫോളൊക്കെ കാണാം. ഇതിപ്പോൾ ഫോളോ മോഡിൽ നമ്മൾ ഫോളോ ചെയ്തിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. പോകുന്നതിൻ്റെ ഇടയിൽ ഒരു ഫ്രൂട്ട് കണ്ടു. ഏതാ ഫ്രൂട്ട് എന്നറിയില്ല. ഇതുവരെ കാണാത്ത ടൈപ്പ് ഒരു ഫ്രൂട്ടുമായിട്ട് തോന്നി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് അറിയുമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്ത് ഏതാ ഫ്രൂട്ട് എന്നുള്ളത്. നമ്മൾ വീണ്ടും ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്തു. അത്യാവശ്യം നല്ല ദൂരമുണ്ട് കേട്ടോ. ഇവിടുന്ന് നമ്മൾ കാറ് പാർക്ക് ചെയ്തെടുത്തുനിന്ന് വാട്ടർഫോളിലേക്ക്. കണ്ടില്ലേ, കുറേ ഇതുപോലുള്ള ചെറിയ വാട്ടർഫോൾ കാണാം. കുട്ടികൾക്കെല്ലാം കളിക്കാൻ പറ്റിയ അടിപൊളി വാട്ടർഫോൾ ആട്ടോ ഈ ചെറുതൊക്കെ. നമ്മളിപ്പോൾ മെയിൻ ഡെസ്റ്റിനേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വഴിയിലുള്ള ഓരോ ചെറിയ സ്പോട്ടാണിത്.
ഇതാ വീണ്ടും ഒരു ചെറിയൊരു വാട്ടർഫോൾ പോലത്തെ ഒരു സ്പോട്ട് വന്നു. നമ്മൾ പോയ ടൈം അധികം ആൾക്കാരൊന്നും ഉണ്ടായിട്ടില്ല, കുറച്ച് പേര് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നെക്സ്റ്റ് നമുക്ക് സ്പോർട്സ് മോഡ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് നോക്കാം. സ്പോർട്സ് മോഡ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഫോളോ ചെയ്യുന്ന ആൾക്കാരും ഒന്നിച്ച് ഓടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് ഓടിക്കൊണ്ട് നല്ലത് എത്രത്തോളം സ്റ്റെബിലിറ്റിയിൽ വീഡിയോ എടുക്കാൻ നോക്കുന്നതാണ് ഇത് സ്പോർട്ട് മോഡ്. ആ ഒരു വീഡിയോ ഷേക്കൊന്നും ഇല്ലാതെ ഓടിക്കൊണ്ട് എത്രത്തോളം വീഡിയോ എടുക്കാൻ പറ്റുന്നത്. നൂല് പോലെ പോന്നോക്ക് അല്ലേ ഏടായി പോയി. ഇനി കുറച്ച് നേരം ഇടാം, റെസ്റ്റ് എടുക്കാം അല്ലേ? ഇനി നമുക്ക് സ്പിൻ ഷോട്ട് എങ്ങനെ എടുക്കുന്നതെന്ന് നോക്കാം. സ്പിൻ ഷോട്ട് എടുക്കുന്ന ടൈം നമുക്ക് ഈ ഗിംബലിൻ്റെ ഈ ഒരു ജോയ്സ്റ്റിക്ക് യൂസ് ചെയ്തിട്ട് 360 ഡയറക്ഷനിൽ ഫോണ് മൂവ് ചെയ്യിപ്പിക്കാൻ പറ്റും. അതെങ്ങനെയാണ് എടുക്കുന്നതെന്ന് നോക്കാം. നമുക്ക് എല്ലാവരും നമുക്ക് 360 ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്യാൻ പറ്റില്ല, ഒരു സൈഡായിട്ട് മാത്രമേ പോകാൻ പറ്റുള്ളൂ. ഇടയ്ക്ക് ഓരോ സ്പോട്ട് കാണുമ്പോൾ നമ്മൾ നിന്ന് നോക്കുന്നതാണിത്. നമ്മൾ മെയിൻ ഡെസ്റ്റിനേഷനിൽ എത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഏകദേശം എത്തി നമ്മൾ മെയിൻ ഡെസ്റ്റിനേഷനിൽ. നല്ല ഫോഴ്സിൽ വരുന്ന വാട്ടർഫോൾ, നല്ല അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. വെള്ളം എന്താ പറയുക, നല്ല ഫോഴ്സിൽ നമ്മളെ മുഖത്തേക്ക് ഇങ്ങനെ ഒരു കാറ്റ് പോലെ വന്നിട്ട് അടിക്കുന്നതാണ്. നമ്മൾ അവിടുന്ന് തിരിച്ചു പോകുന്ന ജേർണിയാണിത്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് FPV മോഡും കൂടി യൂസ് ചെയ്യും. FPV മോഡ് എന്ന് പറഞ്ഞാൽ ഫ്ലൈയിങ് മോഡ് എന്നും കൂടി പറയും. ഒരു ഫ്ലൈയിങ് രീതിയിൽ ഇത് നമ്മൾ താഴേക്ക് പോകുന്ന ഒരു ട്രക്കിംഗ് ആയതുകൊണ്ട് നമുക്ക് അത്ര കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയില്ല. കാരണം സ്ലിപ്പായി പോകുന്ന ഒരു ഇതുണ്ടല്ലോ, നമുക്ക് നടന്നുകൊണ്ട് തന്നെ എടുക്കുന്നില്ല. അപ്പോൾ ആ ഒരു കറക്റ്റായിട്ട് കിട്ടിയില്ല. ഞാൻ പിന്നെ എപ്പോഴെങ്കിലും ഈ ഒരു മോഡ് നല്ല രീതിയിൽ എടുത്തിട്ട് കാണിച്ചു തരാം. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഒരു മോഡാണ് സ്റ്റോറി മോഡ്. അത് നമുക്ക് ഇൻസ്റ്റയിലൊക്കെ വീഡിയോ സ്റ്റോറി ആയിട്ട് എടുക്കുന്നത് പോലെ നമുക്ക് ഇതിലൊരു വീഡിയോ ആക്കിയിട്ട് എടുക്കാൻ പറ്റും. ഗിംബൽ തന്നെ ആ ഒരു ഏത് മോഡാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ അത് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഗിംബൽ ഓട്ടോമാറ്റിക്കായിട്ട് റൊട്ടേറ്റ് ചെയ്തിട്ട് ആ ഒരു സ്റ്റൈല് നമുക്ക് വീഡിയോ എടുത്തിട്ട് തരും. നമ്മൾ ജസ്റ്റ് ഒന്ന് ഫോണൊന്ന് വെച്ച് കൊടുത്താൽ മതി. അതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയി. പിന്നെ ഇതിൽ ഹൈപ്പർ ലാപ്സും ടൈം ലാപ്സ്, ഡൈനാമിക് സൂം, സ്ലോ മോഷൻ, ഫോട്ടോ, വീഡിയോ, പനോറമിക് ഫോട്ടോസ് ഇതൊക്കെ എടുക്കാൻ പറ്റും. അങ്ങനത്തെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇത് ഞാൻ പർച്ചേസ് ചെയ്തത് ആമസോണിൽ നിന്നായിരുന്നു. വേണ്ടവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, വേണ്ടവർക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഗിംബലിൻ്റെ എനിക്കറിയാവുന്ന ഫീച്ചേഴ്സൊക്കെ. അതൊക്കെ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മനസ്സിലായ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാർക്കൊക്കെ ഇതൊന്ന് യൂസ്ഫുൾ ആണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ട്രക്കിങ്ങും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ഡോണ്ട് ഫോർഗെറ്റ് ടു സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ്. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.